രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. സ്ക്രീനില് ഡിസ്റ്റർബ് ഇല്ലല്ലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എന്തോ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത് പറഞ്ഞു കേട്ട ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്ക്രീനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. നല്ല മഴയുണ്ടല്ലോ, അതാരണം എന്താ നാട്ടിൽ നല്ല മഴ. എല്ലായിടും മഴയാണ് പ്രഭു. ഇവിടെയൊക്കെ മഴ. അവിടെയൊക്കെ മഴയാണ്. നല്ല മഴ. എല്ലായിടും മഴയാണ്. നല്ല മഴയാ ഇവിടെ. ഞങ്ങളെ ഏരിയയിലും ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, ശരിക്കും നല്ല ഭയങ്കര ഇതില്ലായി. ഇത്തിരി തുറന്നിട്ടുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗദേവ് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പം കഴിഞ്ഞ ആഴ്ച നമ്മള് എത്രാമത്തെ ശ്ലോകം വരെ എടുത്തത്? 7 8 എത്ര ഓർമ്മയുണ്ടോ? 7 കഴിഞ്ഞല്ലേ? നമ്മൾ പഠിക്കുന്ന ദേവാസുര ഭാവങ്ങൾ അല്ലെ? ദേവന്റെയും അസുരന്റെയും ഭാവങ്ങളാ പറഞ്ഞിരിക്കുന്നത്. നമ്മളില് ചുരുക്കി പറഞ്ഞത് എന്താണ്? നമ്മളിത് പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? കാരണം നമ്മളിലുള്ള ആസുര ഭാവങ്ങൾ മാറ്റി ദേവഭാവത്തിലേക്ക് കടക്കണം.
എന്നിരുന്നാല് നമുക്ക് എന്താണ് ഭഗവാനെ അറിയാൻ കഴിയും. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിൽ നോക്കിയാൽ അറിയാം. ഭഗവാന്റെ ചുറ്റും ദേവന്മാരാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ അതിൽ തന്നെ അതിന് ദേവഭാവത്തിലേക്ക് കടന്നാലേ നമുക്ക് പരിപൂർണമായിട്ട് ഭഗവാന്റെ സേവനങ്ങൾ നടത്താൻ കഴിയും. അതാണ് അപ്പൊ അതെന്നാണ് പറയുന്നത് ഇതിലൊക്കെ. അപ്പൊ അതില് ദേവന്മാരുടെ സ്വഭാവം എന്തായിരിക്കും, അല്ലെങ്കിൽ ദൈവിക ഗുണമുള്ളവരുടെ സ്വഭാവം എന്തായിരിക്കും, അതുപോലെ തന്നെ അസുരന്മാരുടെ സ്വഭാവം, ആസുരിക സ്വഭാവക്കാർ എങ്ങനെയായിരിക്കും. ആസുര സ്വഭാവക്കാരുടെ പ്രത്യേകതകളും പറഞ്ഞു തരാണ്. അവർ ആസുര സ്വഭാവം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അടുത്ത ജന്മങ്ങൾ നമ്മൾ അതിലേക്ക് തന്നെ പോകും. വീണ്ടും വീണ്ടും നമ്മൾ താഴ്ന്ന തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് കാരണം കൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം എന്നും കൂടി നമുക്ക് പറഞ്ഞു തരാണ്. നമുക്കറിയാം, വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാവുന്നതാണ്. ചില കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നതും, ചില കുട്ടികൾ നേരെ തിരിച്ചു ചെയ്യുന്നതും, ചില കുട്ടികൾക്ക് നന്നായിട്ട് പാടാൻ കഴിവുള്ളതും, അങ്ങനെ പല കഴിവുകളുണ്ട്. ഇതെല്ലാതും ആ കുട്ടികൾ ഉണ്ടാക്കുന്നതല്ല. ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും അതൊന്നും ഇല്ലാത്തവരായിരിക്കും ചിലപ്പോ, പക്ഷെ അവർക്ക് അതുണ്ടാവാം പല രീതിയിൽ, ഏത് ക്വാളിറ്റി ആണെങ്കിലും. അപ്പൊ അതിൻ്റെ ഒക്കെ കാര്യങ്ങൾ വളരെ ക്ലിയർ കട്ട് മനസ്സിലാക്കാം. നമ്മൾ എന്താണ്, നമ്മളെ ആത്മാവ് ഓരാണ്. ഏത് നമ്മളെ പല ആഗ്രഹങ്ങൾ അവബോധം കൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, നമ്മളെ ദേവഭാവത്തിലേക്കാണ് നമ്മൾ മരണസമയം നമ്മൾ ദേവഭാവത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് കൂടുതൽ ഗുണം ചെയ്യും. അപ്പൊ അതിന് നമ്മൾ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച് അറ്റ്ലീസ്റ്റ് നമ്മൾ ദേവഭാവത്തിലേക്ക് കടക്കണം എന്നുള്ള ഒരു ചുരുക്കാണ് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ നമുക്ക് ദേവന്മാരെ കാര്യങ്ങളൊക്കെ കുറെ കാര്യം പറഞ്ഞു. അസുര സ്വാഭാവികളുടെ സ്വഭാവങ്ങൾ നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്തത് വീണ്ടും പറയാണ്, ആസുര സ്വഭാവങ്ങളെ പറ്റിയാണ് വിശദീകരിച്ചിരുന്നത്. 8ാമത്തെ ശ്ലോകം ആസുര സ്വഭാവത്തിനെ പറ്റിയിട്ടുള്ളതാണ്. അസത്യമ പ്രതിഷ്ഠേത് ജഗദാഹ്യൂരനീശ്വരം അപരസ്പരാ സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ല എന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്ന് അവർ പറയുന്നത്. അപ്പൊ എന്താണ്, ആസുര സ്വഭാവികൾക്ക് അവർക്കും എന്തെങ്കിലുമൊക്കെ പറയണം അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് അവരെന്താണ്, ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ പ്രത്യേകതകൾ കണ്ടിട്ട് അതിനൊരു എന്തെങ്കിലുമൊക്കെ പറയണം. അപ്പൊ എന്താണ് പറഞ്ഞ, പ്രപഞ്ചത്തിന് അടിസ്ഥാനം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യേണ്ടി വരും അവർക്ക്. അപ്പൊ അത് തന്നെ അടിസ്ഥാനം തന്നെ ഇല്ല എന്നൊരവസ്ഥയിലേക്ക് അവർക്കുണ്ട്. അവർ ചിന്താഗതി അങ്ങനെ അവർ മാറ്റിയെടുക്കും. അല്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ മുകളിൽ നിയന്താവ് ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെ, നമുക്ക് സിമ്പിളായിട്ട് അറിയാം. ഇപ്പൊ നമ്മളെ വീട്ടിൽ അച്ഛനമ്മ ചേട്ടൻ ഇതൊക്കെ ഉണ്ട്, ഒരു കൺട്രോൾ ഉണ്ടാകും. കിട്ടും. കൺട്രോൾ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണമെങ്കിൽ എന്റെ ചുറ്റുപാടും നിയന്ത്രണങ്ങൾ പാടില്ല. ആ നിയന്ത്രണം അവര് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അത് ദൈവ നിഷേധികളായി മാറും ആസുര സ്വഭാവികൾ. എന്തിന്, തന്നിഷ്ടത്തിൽ പ്രവർത്തിക്കാം. അപ്പൊ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാരാണ്, മൃഗീയ സ്വഭാവമുള്ളവരായിരിക്കും. അപ്പൊ അവരെന്താ, മൃഗങ്ങളായിട്ട് തന്നെ വരേണ്ടി വരും. അപ്പൊ അതാണ് പറയുന്നത് ഇതിൽ. അപ്പൊ അവരെന്താ, അങ്ങനെ സ്വഭാവം അവർക്ക് ഉണ്ടാകും എന്ന് പറയാണ്. പറഞ്ഞാലത് ഇല്ല അല്ലേ. ഓക്കെ, ഹരേ കൃഷ്ണ. അവർ ചിന്താഗതികളടക്കം പറഞ്ഞിരിക്കുകയാണ്, ജഡപദാർത്ഥത്തിന് ജീവനും തമ്മിൽ വ്യത്യാസമില്ല. അവരുടെ ദൃഷ്ടിയിൽ ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞത് നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ജീവൻ, അല്ലെങ്കിൽ രണ്ടും ഒന്ന് തന്നെ. അതിന് വേർതിരിക്കാൻ പറ്റില്ല. ആത്മാവ് അല്ലെങ്കിൽ ശരീരം എന്നുള്ള സബ്ജക്റ്റില്ല. ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു. അതാണ് ജഡപദാർത്ഥത്തിന് ജീവനും തമ്മിൽ വ്യത്യാസമില്ല. ഈ ശരീരത്തിനുള്ളിലാണ് ജീവൻ, അങ്ങനത്തെ ഉള്ള സങ്കല്പം അവർക്കില്ല. ഈ ജഡശരീരം തന്നെയാണ് ആത്മാവ്, അല്ലെങ്കിൽ ആത്മാവ് എന്നുള്ള സങ്കല്പം അവർക്കില്ല. അവരിതില്ല. അപ്പൊ ശരീരത്തിൽ ആത്മാവിനെ തന്നെ സങ്കല്പം ഇല്ലാത്തവർക്ക് എന്താണ്, പരമാത്മാവിനെ പറ്റിയും അവര് അംഗീകരിക്കില്ല. എല്ലാത്തിന്റെ നിയന്താവായ പരമാത്മാവിനെ അവര് അംഗീകരിക്കില്ല. ഇങ്ങനെ അപ്പൊ എന്താണ്, അവര് ചിന്താഗതി അനുസരിച്ച് ഈ ആവിഷ്കാരങ്ങൾ എത്രയും നമ്മളെ ചുറ്റുപാടുള്ള എല്ലാ കാര്യവും ഒരു അജ്ഞാനത്തിന്റെ പ്രദർശനങ്ങൾ. എന്താണ്, അതിന് ഉത്തരം അവർക്കില്ല. അപ്പൊ എന്തോ ഒന്ന് പറഞ്ഞവര് നിർത്തുകയാണ് ചെയ്യുക.
അതാണ് അതിന്റെ പ്രത്യേകത. കാരണം എന്താണ്, അവർക്ക് ആരാലും നിയന്ത്രിക്കപ്പെടുന്ന അവർക്ക് ഇഷ്ടമല്ല. ചുരുക്കി പറഞ്ഞ അതാണ്, ആരാലും നിയന്ത്രിക്കപ്പെടരുത് നമ്മൾ. അപ്പൊ അതിനു വേണ്ടി ആ നിയന്താവ് തന്നെ ഇല്ല എന്ന് പറയാം. ഇപ്പൊ അതിന് പെട്ടെന്ന് പറയാം, നമ്മൾ ചില കുട്ടികളെ നമ്മൾ എവിടെയെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കോ എന്തെങ്കിലും ആട്ടെ, അപ്പൊ ആരും നിയന്ത്രിക്കാനില്ലെങ്കിൽ എന്താണ്, അവർ ഇഷ്ടത്തിന് അവർ നടക്കും അല്ലെ. അപ്പൊ അത് ഇഷ്ടമില്ല. അതാണ് ആസുര സ്വഭാവികളുടെ പ്രത്യേകത. ആസുര സ്വഭാവികൾക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരാരും നിയന്ത്രിക്കാൻ ഇഷ്ടമില്ല. അതാണ്. അടുത്ത ശ്ലോകം. ഏതം ദൃഷ്ടിവൈഷ്ടഭ്യ നഷ്ടാത്മനോ ലബ്ധ ബുദ്ധയ പ്രവർത്തജ്ഞാഗ്രകർമാണം ക്ഷയാ ജഗതോ അഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും ആസുരമായി അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ കൊടും ക്രിയകൾ എന്ന് പറയുമ്പോൾ അവരെ ജീവിതം മാത്രം, അവരെ സന്തോഷം, അവര് ഇന്ദ്രിയ സന്തോഷം, രാവണന്റെ കഥ മാത്രം ആലോചിച്ചാൽ മതി നമ്മള്. അവരെ സന്തോഷം മാത്രമുള്ള അവരുടെ ചിന്താഗതി. അപ്പൊ അതിനു വേണ്ടി അവര് എന്തും ചെയ്യും എന്നാണ് പറയുന്നത്. അതെന്താണ്, ലാസ്റ്റ് ലോകത്തിന് നാശകരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് അതിന്റെ പറയണെങ്കിൽ അത് ചെയ്യാം. കാരണം അവർക്ക് സന്തോഷിക്കണം, അത് മാത്രമായിരിക്കും ചിന്ത. അതാണ് അവരെ അല്പബുദ്ധികൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയ സുഖ ലബ്ധിക്കുതകുന്ന ഏതെങ്കിലും ഉപാധികൾ കണ്ടുപിടിക്കുന്നതിൽ സദാ ഏർപ്പെട്ടിരിക്കുന്നു. അവര് വർക്ക് ചെയ്യാത്തവരല്ല, അത് തെറ്റിദ്ധാരണ. നമുക്കറിയാം രാവണനൊക്കെ എത്ര വരെ തപസ് ചെയ്തിരുന്നു അല്ലെ, കുംഭകർണനൊക്കെ തപസ് ചെയ്തിട്ടുള്ള വ്യക്തികൾ. അപ്പൊ എന്തിന് കഠിനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർക്ക് വിഷമമൊന്നുമില്ല. അവര് മടിയന്മാരല്ല, ഒരിക്കലും അവരെ മടിയന്മാരെന്ന് കണക്കൂട്ടാൻ പറ്റില്ല. അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അത് എന്തിനു വേണ്ടി മാത്രമായിരിക്കും, സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷിപ്പിക്കുന്നതിന് മാത്രമായിരിക്കും. അതാ പറഞ്ഞ അത്തരം ഭൗതികങ്ങളായ കണ്ടുപിടുത്തങ്ങൾ മാനവ സംസ്കാരത്തെ മുന്നോട്ട് നയിക്കുമെന്നാണ് കരുതുന്നത്. അപ്പൊ അവരുടെ ചിന്താഗതി എന്താണ്, ഇങ്ങനെ പല കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് മതി ഈ ലോകത്തെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നത്. ബലമോ ജനങ്ങൾ അധികം ആക്രമാസ്തരും നിഷ്ഠൂരമാരുമാകുന്നു. ഇതൊക്കെ നമുക്കിപ്പോ വളരെ സിമ്പിളായിട്ട് നമ്മളെ ചുറ്റുപാടൊന്ന് ചിന്തിച്ചാൽ അറിയാം അല്ലെ. ഒരേ കണ്ടുപിടുത്തങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നവരും ആൾക്കാർക്ക് പ്രശ്നത്തിന്റെ പ്രശ്നമാണ്. ഏറ്റവും സിമ്പിളായിട്ട് പറയാം, നമ്മളെ മൊബൈൽ നമ്പർ നമുക്ക് തന്നെ അറിയാത്ത അവസ്ഥയായി മാറി. അപ്പൊ അതിന് പറഞ്ഞ എന്തൊരു കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഒരേ പ്രശ്നങ്ങൾ, ഒരു പ്രശ്നത്തിൽ നിന്ന് വേറൊരു പ്രശ്നത്തിലേക്ക് പോവാണ്, അല്ലാതെ വേറൊരു കാര്യമില്ലാന്ന് ഒരു പ്രഭാസ്വാമി ഭാവാർത്ഥത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. വളരെ സിമ്പിളാണ്. അന്നുള്ള ആൾക്കാരും ജീവിക്കും, അന്നുള്ള ആൾക്കാർ 70 വയസ്സ് ജീവിക്കുന്നുണ്ട്, 80 വയസ്സ് ജീവിക്കുന്നുണ്ട്, അടുത്ത 50 വയസ്സാണെന്ന് അറിയില്ല. എന്നാലും കുറെ സയൻസ് അതിന്റെ പറയുന്ന നടക്കും. അസുഖങ്ങളെ പേര് മാറി വരുന്നു മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ഇവിടെ നടക്കുന്നില്ല, എത്ര കാര്യങ്ങൾ ഇവർ ചെയ്താലും എന്നാണ് ചുരുക്കി പറയുന്നത്. കൂടാതെ ജനങ്ങൾ എന്താണ്, അവര് കൂടുതൽ ഉഗ്രമായ കർമ്മങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അതും കൂടെയാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ ആസുരികാര സ്വഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മളും നമ്മളെ ചുറ്റുപാടും പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ് ചുരുക്കി പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. കാമമാശ്രിത ദുഷ്പൂരം ദംഭമാനമനാദിത്തം മോഹാദ് ഗൃഹത്യസ്താഗ്രഹാൻ പ്രവർത്തന്ത ശുദ്ധാവൃതഃ. അടക്കാനാത്ത കാമം പൂണ്ടും ദമ്പം ദുരാഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരാകുന്ന അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അവരെ പറ്റി പറയാണ്, അവർക്ക് എന്താണ്, കാമം, അടക്കാനാത്ത ആഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാവും. അതിനുവേണ്ടി എന്തും പ്രവർത്തി, ദുരഭിമാനമായിരിക്കും അവർക്ക്. അങ്ങനത്തെ കാര്യങ്ങൾ പറയാണ്. പിന്നെ സ്വയം കീർത്തനങ്ങൾ ഉണ്ടാക്കി വാഴ്ത്തുന്നു. എല്ലാവരും എന്നെ വാഴ്ത്തണം എന്നൊരു ചിന്താഗതി എപ്പോഴും ആസുര സ്വഭാവികൾക്ക് ഉണ്ടാവും. അവർ ലൈംഗിക ആസ്വാദനത്തിനും ധനസമ്പാദനത്തിനും അധികം ആകൃഷ്ടരായി തീരുന്നു. അതാണ് ഹിരണ്യകശിപു. എന്നാൽ അതിന്റെ കറക്റ്റ് അത് മീനിങ് അത് തന്നെയാണ് എന്നതാണ് അതിന്റെ ഫലം. പിന്നെ മദ്യം, സ്ത്രീകൾ, ചൂതുകളി, മാംസഭോജനം എന്നിവ മാത്രമാണ് ആസുര പ്രകൃതിക്കാരെ ആകർഷിക്കുന്നത്. അവർക്ക് ആകർഷണം ഈ 4 കാര്യത്തിലായിരിക്കുന്ന മദ്യം, സ്ത്രീകൾ, ചൂതുകളി, മാംസഭോജനം എന്നിവയാണ് ആസുര പ്രതികാരെ ആകർഷിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, ആസുര സ്വഭാവത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് നമ്മൾ 4 യമ നിയമങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. നമ്മൾ ഇതിലേക്ക് കൂടുതലായിട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക,
നമ്മൾക്ക് ആസുര ഗുണങ്ങൾ വളർന്നു വരും. നമുക്ക് അതിന്റെ ഓരോരോ കാര്യങ്ങൾ അറിയാം. മദ്യത്തിന്റെ പ്രശ്നം, സ്ത്രീകളെ എല്ലാത്തിനും കാര്യങ്ങൾ അറിയാം. പരിശുദ്ധി, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഒരിക്കലും കടക്കാതിരിക്കാം. അതാണ് പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. 4 യമനിയമങ്ങളും 16 ഭഗവാന്റെ നാമം ജപിക്കാം. ഏത് 16 മാല. ഇതാണ് നമ്മളെ ബേസിക് ആയിട്ട്. അത് എന്തിനാണ്? ആസുര ഗുണങ്ങളിൽ നിന്ന് നമ്മളെ സാത്വഗുണം അല്ലെങ്കിൽ ദൈവ ഗുണത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയാണ്. അതിൽ തന്നെ നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ആദ്യം പഠിച്ചു, നമ്മള് ആദ്യം നാമം ചെല്ലുമ്പോൾ നാമം തെറ്റായിട്ടാണ് ചൊല്ലുന്നത്. നാമാഭാസം എന്ന് പറയും. കാരണം നമ്മൾ തെറ്റ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. തെറ്റിൽ നിന്നാണ് അടുത്ത സെക്ഷനിലേക്ക് കടക്കേണ്ടത് തന്നെ. അപ്പൊ എന്ത് തന്നെയായാലും ആസുര സ്വഭാവികൾക്ക് ഇതായിരിക്കും ഇഷ്ടം. അവരുടെ രീതിയിൽ ഇതാണ് സന്തോഷം. അതാണ് നമുക്കറിയാം. ഏതാ, എസ്പെഷ്യലി പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ ഇതാണ് അവരുടെ ജീവിതം. വേറെ ഒന്നുമില്ല അവരുടെ ജീവിതം. അപ്പൊ അതിനെപ്പറ്റി നമ്മളോട് ഒരു ഇൻഡിക്കേഷൻ, ഒരു ഇത് തരാണ്, വാണിംഗ് തരാണ് പ്രഭാസ്വാമി. അത് ക്ലിയർ ആയിട്ട് പറയാനാണ്. വളരെയധികം ശ്രദ്ധിക്കണം എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. അപ്പൊ അത് തന്നെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇതന്നെയാണ് നമ്മൾക്ക് എന്താണ് നരകത്തിലേക്ക് നയിക്കുന്ന ഈ 4 വഴികളും ഇത് തന്നെയാണ്. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിലുള്ള കാമ, ക്രോധ, ലോഭം ഇതൊക്കെ നമ്മൾ കുറയ്ക്കണം. ഇതാണ് ഏത് നമ്മളെ നരകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതും കൂടി നമുക്ക് പറഞ്ഞു തരാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. ചിന്താമപരിമേയം ച പ്രളയാന്തമുപാശ്രിത കാമുഭോഗ പരമ ഏതവദ്യതി നിശ്ചിത ആശ പശ്ചാശതൈർബദ്ധ കാമക്രോധപരായണ ഈഹന്തി കാമഭോഗാർത്ഥം അന്യയേർത്തേന സഞ്ചയൻ. ഇന്ദ്രിയ സന്ദർമ്മണമാണ് മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളെ വലയ്ക്കകയിലകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അതീതമായ സുഖഭോഗങ്ങൾ അന്യമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ആസുര സ്വഭാവങ്ങളുടെ പ്രത്യേകതകൾ വീണ്ടും പറയാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അവർ ചിന്താഗതി അതാണ്. അതിനു വേണ്ടി എന്താണ് നമുക്കറിയാം, അതിനു വേണ്ടി പല കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഏത് സമയത്ത് ഭയം അവരെപ്പോഴും ഉള്ളിൽ ഉണ്ടായിരിക്കും. കാരണം ദൈവമില്ലാന്ന് അതിനെടുത്ത് മാറ്റിക്കളഞ്ഞു. പിന്നെ ആരോട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഉള്ളിൽ തന്നെ കൊണ്ടു നടക്കണം നമ്മള്. അപ്പൊ ഭയം ഏത് സമയത്തും നമ്മളെ കൂടി ഉണ്ടാവും. അതാണ് പറഞ്ഞത്, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ അപ്പൊ മരണം വരെ നമുക്ക് ഭയം ഉണ്ടായിരിക്കും എന്ന് പറയാം. എന്നിരുന്നാലും എന്താണ് ഈ കാമങ്ങൾക്ക് വേണ്ടി അവർ പറയേ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ആസുര സ്വഭാവങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത്. അവര് എങ്ങനെയെങ്കിലും ധനം സമ്പാദിക്കുക. അർത്ഥധർമ്മ കാമ മോക്ഷ. അതിലെന്താണ് അർത്ഥവും കാമവും മാത്രമേ അവർക്കുള്ളൂ. ധർമ്മവും മോശം അവർ കളയും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കാമം ഉണ്ട്, അതിന് അർത്ഥം ഉണ്ടാക്കണം, അതായത് സമ്പത്ത് ഉണ്ടാക്കണം. അതിനു വേണ്ടി എന്തും ചെയ്യാം. എന്ത് തര കാമങ്ങളാണെങ്കിലും അത് തീർക്കാം. ധർമ്മവും മോക്ഷത്തിനെ പറ്റി അവർക്ക് ചിന്തയില്ല, അവർ ചെയ്യയില്ല. അതാണ് പ്രത്യേകത. ഇന്ദ്രിയ സുഖാനുഭോഗമാണ് ജീവിത ഉദ്ദേശമെന്ന് കരുതുന്നവരാണ് ആസുര സ്വഭാവികൾ. അവരുടെ ജീവിതം തന്നെ എന്തിനായിരിക്കും? ഇതിന് മാത്രമായിരിക്കും എന്ന് പറയാണ്. മരണം വരെ ഈ വിശ്വാസം പുലർത്തുക. മരണം വരെ ഇത് ചിന്താഗതി അതായിരിക്കും. മരണത്തിന്റെ സമയത്തും മരിക്കാൻ വരെയുള്ള സമയത്തായാലും അവർ ചിന്തിക്കുക അടുത്ത പ്ലാനിങ്. ഇപ്പൊ നാളെ മരിക്കും ഉറപ്പാ, എന്നാലും ചിന്തിക്കുക നാളെ ഞാൻ എന്ത് ചെയ്യണം എന്നായിരിക്കും. അതിനൊരു ഉദാഹരണം തന്നെ പറയാണ്. ഒരു ആസുരിക മനസ്ഥിതിയിലുള്ള ഒരാൾ മരണമടുത്ത ഘട്ടത്തിലും തന്റെ പ്രവൃത്തി പരിപാടികൾ മുഴുപ്പിക്കാൻ വേണ്ടി 4 കൊല്ലത്തെ കൂടി തന്റെ ആയുസ് നീട്ടിക്കൊടുക്കാൻ ഡോക്ടറോട് ആവശ്യപ്പെട്ടതായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പല പ്ലാനിങ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇന്ന ബിൽഡിംഗ് പണിയണം, അല്ലെങ്കിൽ അന്ന ചെയ്യണം, അങ്ങനെ പല പ്ലാനിങ് ഉണ്ടാവും. അപ്പൊ ഡോക്ടർ പറഞ്ഞു താങ്കൾക്ക് ഇത്രയും ഉള്ളൂ, ഇനി അധികം കാലം ഇല്ല. അപ്പൊ ഡോക്ടറെ എനിക്ക് കുറച്ചും കൂടെ ജീവിക്കണം, എനിക്ക് കുറെ പ്രൊജക്റ്റും കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട് എന്ന് പറയാണ്. പക്ഷെ ഒരു കാര്യം അവർക്കറിയില്ല എന്നാണ് പറയുന്നത്. നിമിഷ നേരത്തേക്ക് പോലും നീട്ടിക്കൊടുക്കാൻ കഴിവില്ലെന്നും ഉടമകർക്കറിയില്ല. ഡോക്ടർക്കായാലും നമ്മുടെ ആയുസ് 1 സെക്കൻഡ് പോലും നീട്ടിക്കൊടുക്കാൻ വേണ്ടി പറ്റൂല എന്ന് അത് അവർക്കറിയില്ല. മൃത്യു മുഹൂർത്തം അടുത്താൽ മനുഷ്യന്റെ ഇഷ്ടത്തിന് പ്രസക്തിയില്ല. നമ്മുടെ മുഹൂർത്തം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തിന് അവിടെ ഒരു പ്രസക്തിയില്ല. അനുഭവിക്കാൻ വിധിച്ചതിലേറെ ഒരൊറ്റ നിമിഷം പോലും പ്രകൃതി നമുക്ക് അനുഭവിച്ചു തരാറില്ല എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറയാണ്.
നമ്മുടെ ശ്വാസത്തിനടക്കം കണക്കുണ്ട്. ഇത്ര ശ്വാസത്തിൽ കൂടി നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റില്ല. അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ആവും. അതാണ് പ്രകൃതിയുടെ നിയമമാണ്. ഭഗവാന്റെ നിയമം, പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. പ്രകൃതി ഒന്നിനും എല്ലാത്തിനും ഒരു കണക്ക് വെച്ചിട്ടുണ്ട്. ആ കണക്കിൽ കൂടി നമുക്ക് കൂടുതൽ കടക്കാൻ പാടില്ല എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. അതാണ് പറയുന്നത്. അപ്പൊ ഇതിലൊന്നും കൂടെ പറയാണ്, നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നും കൂടെ പറഞ്ഞു തരാണ്. ഉപനിഷത്തിൽ പറയുന്നുണ്ട്, 2 പക്ഷികൾ ഒരേ വൃക്ഷത്തിൽ മേലുണ്ട്. ഒന്ന് ശാഖതോറും പറന്ന് കയ്പും മധുരമുള്ള ഫലങ്ങൾ ഭുജിക്കുന്നു, മറ്റേതാകട്ടെ സാക്ഷിയായി നിലകൊള്ളുന്നു. ജീവാത്മാവും പരമാത്മാവിനെ പറ്റി വർണ്ണിക്കുന്ന കാര്യങ്ങൾ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാണത്. ഉപനിഷത്തിൽ പറഞ്ഞത് ഒന്ന് ജീവാത്മാവ്, അതെന്താണ്? പല ആഗ്രഹങ്ങളെ പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തത് പരമാത്മാവ്, എല്ലാതും കാണുന്ന വ്യക്തി, അതാണ് പറയുന്നത്. ആസുര സ്വഭാവികൾക്ക് വേദജ്ഞാനമില്ല, അതിൽ അവിശ്വാസവുമില്ല. തന്മൂലം അയാൾ ഭവിഷ്യത്തുകൾ ഓർക്കാതെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നു. ആസുര സ്വഭാവമുള്ള പ്രത്യേകത പറയാണ്, അവർ നാളെ എന്ത് സംഭവിക്കുന്ന അവർക്ക് ചിന്തയില്ല. ഇന്ദ്രിയങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി എന്തൊക്കെ അവര് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ഇതമത്യമയാ ലബ്ധമിമം പ്രാപ്സോ മനോരഥം ഇതമസ്തീതി ഇതമഭീമേ ഭവിഷ്യേതി പുനർധനം അസൗ മഹദശത്രു ഹന്നിഷോച്ചാപരാനഭി ഈശ്വരഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഡ്യോഭിജാനവാനസ്മി കോന്നസ്തി സാദൃശോ മയ്യൈഷേബദാസ്യമ്യമോ ദാസ്യം വിമോദിഷ ഇതജ്ഞാന വിമോഹിതാം. പിന്നെ വീണ്ടും ആസുര സ്വഭാവങ്ങളൊക്കെ വീണ്ടും പറഞ്ഞു തരാണ്. ആസുര സ്വഭാവങ്ങളെ പറ്റി പറയാന് ഇവരിങ്ങനെ വിചാരിക്കും, എങ്ങനെ? എനിക്ക് ഇത്രയേറെ ധനമുണ്ട്. ആസുര സ്വഭാവങ്ങൾ എപ്പോഴും ചിന്താക്കിയ അവര് അത്രയും കുറച്ച് കിട്ടിയാലും അവർ എന്തോ ഒരു സംഭവം എന്ന് ചിന്തിക്കും. എന്റെ പദ്ധതികളനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടെ കൂടെ വരികയും ചെയ്യും. എപ്പോഴും പ്ലാനിങ് ആയിരിക്കും. എല്ലാ പ്ലാനിങ് ഭഗവാൻ ഒരു സെക്കൻഡ് കൊണ്ട് പൊളിച്ചു കൈത്തരും. അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയെല്ലാം ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിൻ്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാ തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സംഭവനുമാണ്. കുലീനരായ ബന്ധുക്കൾ എനിക്കുണ്ട്. എന്നെക്കാളും സത്യമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്തിൽ മോഹിതരാകുന്നു. ജ്ഞാനമില്ല എന്ന് പറയുന്ന സത്യത്തെ അറിയില്ല, സത്യത്തെ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. ചുരുക്കിയത് ഇതൊക്കെ ജസ്റ്റ് നമ്മൾ രാവണന്റെ ഒരു ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. അല്ലാതെ ഉണ്ട്, ധനമുണ്ട്, ഒക്കെ ഉണ്ട്, ദാനങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതാണ് എന്നിൽ കവിഞ്ഞ ആരുമില്ല എന്നൊരു ചിന്താഗതി എപ്പോഴും അവരിൽ ഉണ്ടാവും. അതാണ് ആസുര സ്വഭാവങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. അനേക ചിത്ത വിഭ്രാത മോഹജാലസ്യ മാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേ അശുജോ. ഇങ്ങനെ പലവിധ ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കൂടിയും ഇന്ദ്രിയ സുഖങ്ങൾ അത്യാസക്തരായി അവർ നരകത്തിലേക്ക് വീഴുന്നു. അപ്പൊ എന്താണ്? ക്ലിയർ കട്ട് നമുക്ക് മനസ്സിലായി, അവർ നരകത്തിലേക്ക് വീഴും. അതാണ് പറയുന്നത്. ഇതിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നരകത്തിലേക്ക് വീഴും. ധനം നേടാൻ എന്തും അധാർമിക കൃത്യങ്ങൾ നടത്താൻ അവർക്ക് മടിയില്ല. ധനത്താണ് അവർ അർത്ഥധർമ്മ കാമം മോക്ഷ. അതില് അവർ ചിന്തിക്കാൻ 2 കാര്യമുള്ളൂ, കാമം മോക്ഷ അർത്ഥം. വേറെ ഒന്നും അവർ ചിന്തിക്കില്ല എന്നാണ് പറയുന്നത്. ഇവർക്ക് ഒരിക്കലും മനസ്സിലാവണില്ല താൻ ആർജിച്ച ധനങ്ങൾ മുഴുവനും എന്തിന്റെ ഗുണമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ നേട്ടങ്ങൾക്ക്, നമ്മളെല്ലാ നേട്ടങ്ങൾക്കും കാരണം എന്ന് പറയുന്നത് മുൻജന്മ സുഹൃതമാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ അനുഭവിക്കുന്ന ഭൗതിക സുഖ സൗകര്യങ്ങൾ എന്തായാലും പ്ലസ് ആയാലും മൈനസ് ആയാലും അതിനെല്ലാത്തിന്റെ കാരണം നമ്മളെ മുൻജന്മ കർമ്മങ്ങളാണെന്ന് ഈ അസുര സ്വഭാവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഞാനാണ് എല്ലാതും ചെയ്തതാണ്, ഞാനാണ് ഉണ്ടാക്കിയത്, ഞാനാണ് സമ്പാദിച്ചത്, ഞാനാണ് വിദ്യാഭ്യാസം, ഇതങ്ങനെ മാത്രം ചിന്തിക്കും. ഞാൻ എന്നുള്ളതാണ് ഇവരെല്ലാവരും പ്രശ്നം. തനിക്ക് അങ്ങനെ സമ്പാദിച്ചു കൂട്ടാൻ അവസരം കിട്ടിയെന്നല്ലാതെ അതിന് പിന്നിലുള്ള കാരണങ്ങളെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
താൻ കുറെ ധനം സമ്പാദിച്ചു. അതിനുള്ള കാര്യം നമുക്ക് എങ്ങനെ ധനം സമ്പാദിക്കാൻ പറ്റി എന്നതിനെ പറ്റി അവർ ചിന്തിക്കില്ല എന്നാ പറഞ്ഞു. അങ്ങനെ എല്ലാവരും വളരെ സിമ്പിൾ ആയിട്ട് അറിയാം. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യണം. ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ സമ്പത്ത് കുറവുള്ളത്, അല്ലെ? അതിനെപ്പറ്റി വല്ല അഭിപ്രായം ഉണ്ടായിരിക്കും? പ്രഭു മനസ്സിലാക്കില്ല. ജനറൽ ആയിട്ട് പറയുന്നു, അല്ലേ? അപ്പൊ നമ്മളെ ധനം എന്ന് പറഞ്ഞത് നമ്മള് ഹാർഡ് വർക്കായിട്ട് അതിന് വലിയ ബന്ധമില്ല. അതാണ് പറഞ്ഞ അതിന്റെ പിറകിൽ കാരണങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോ കുന്നുകൂടി ഈ ധനം എല്ലാം തന്റെ പ്രയത്നമാണെന്ന് അയാൾ വിശ്വാസം. ഈ പൈസ മുഴുവൻ ഉണ്ടാക്കിയത് അയാളുടെ പ്രയത്നമാണെന്നാണ് അയാളുടെ വിശ്വാസം. അങ്ങനെ എല്ലാവരും പണക്കാരനാവണ്ടേ, അല്ലെ? ഏറ്റവും വലിയ പണക്കാരൻ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണോ? അല്ല. മനസ്സിലായോ? അപ്പൊ അതാണ് പറയുന്നത്, അതിന്റെ ഒരു കാരണമുണ്ട്. അത് കാരണം കൊണ്ടാണ് ആ വ്യക്തിക്ക് ആ ധനം സമ്പാദിക്കാൻ പറ്റുന്നത് എന്ന് പറയാണ്. അസുര സ്വഭാവികൾക്ക് സ്വന്തം പ്രയത്ന ശേഷിയല്ലാതെ കർമ്മനിയന്ത്രണത്തെ വിശ്വസിക്കാനില്ല. ആള് ചിന്തിക്കുന്നത് ഞാനാണ് അതെല്ലാതും ചെയ്തത്. അതിന് സിമ്പിളായിട്ട് ഇപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളെ 10th 12th കോളേജിലാ പഠിച്ച എല്ലാവരും ഒരേപോലെയാ പഠിക്കുന്നത്. എല്ലാവർക്കും ഏവറേജ് ഒരേ തരത്തിലുള്ള മാർക്ക് ഇട്ടിട്ടുണ്ടാവും. അവരെ പൊസിഷൻ ഇപ്പൊ ഒന്ന് നോക്കിയാൽ മതി. എല്ലാവരും ഒരേ പൊസിഷൻ ആണോ? നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളവരാണ്, അല്ലെ? ജനറൽ ആയിട്ട് എല്ലാവരും ഒരേ തരത്തിലൊക്കെ മാർക്ക് ഉണ്ടാവും. ചിലർക്ക് 75 ആയിരിക്കാം, ചിലർക്ക് 60 ഉണ്ടാവും, ചിലർക്ക് 30. ചിലപ്പോൾ തിരിച്ചു സംഭവിച്ചിട്ടുണ്ടാവും. 90% ഉള്ള കുട്ടീനേലും 40% ഉള്ള കുട്ടിയായിരിക്കും ഏറ്റവും കൂടുതൽ പൈസക്കാരൻ, ആണല്ലോ? ചിലപ്പോ തിരിച്ചു സംഭവിക്കാം. അപ്പൊ അതാണ് പറഞ്ഞത്, അത് ക്ലിയർ ആണ്. ഇത് കർമ്മ നിയമമാണ് എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അതിന് കർമ്മ നിയമത്തെ അവിശ്വസിക്കില്ല ആര്? അസുരന്മാര്. കർമ്മ നിയമപ്രകാരം ഒരാൾ ഉത്കൃഷ്ട കുലത്തിൽ ജനിക്കുന്നതും സൗന്ദര്യം, സമ്പത്ത്, വിദ്യാഭ്യാസം എന്നിവയിൽ മുൻനിലയിലെത്തുന്ന മുൻജന്മം ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. ഈ 4 കാര്യങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ഏത് കുലത്തിൽ ആരുടെ അച്ഛനമ്മയായിട്ട് ജനിക്കണം എന്ന് പറയുന്നത് വരുന്നത് കർമ്മ നിയമമാണ്. അതിന് സിമ്പിൾ ആയിട്ട് നമ്മൾ വലിയ പൈസക്കാരനാവണമെങ്കിൽ നമുക്ക് അംബാനിയ, അദ്വാനിയ അവരെ മകനായിട്ടാണ് ജനിച്ചാൽ മതി. അപ്പൊ കുലം നിശ്ചയിക്കുന്നത് നമ്മുടെ കർമ്മഫലാണ്. നമ്മൾ പണിയേണ്ട, അവർക്ക് അവരെ വല്ല ഇതുണ്ടാ? കുലം, സൗന്ദര്യം, നമുക്ക് കിട്ടുന്ന സൗന്ദര്യം, അത് പിന്നെ ഏതാണ്? സമ്പത്ത്, പിന്നെ വിദ്യാഭ്യാസം. ഈ 4 കാര്യങ്ങൾ നമ്മുടെ മുൻജന്മം ബന്ധമായിട്ടാണ് വരുന്നത്. നമ്മൾ എത്ര ബഹളം ഉണ്ടാക്കിയാലും ഇവിടെ നിൽക്കും. നമ്മൾ എത്ര വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിച്ചാലും നമുക്ക് കിട്ടില്ല. എത്ര സമ്പത്ത് നേടാൻ ആഗ്രഹിച്ചാലും കിട്ടില്ല. ഏത് കുലത്തിൽ എന്തായാലും നമുക്ക് അദ്വാനിയുടെ, അംബാനിയുടെ മകനോ മകളായിട്ട് നമുക്ക് ജനിക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഈ 4 കാര്യവും നമ്മുടെ എന്താണ്? കർമ്മബന്ധനങ്ങളാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതാണ് പറയുന്നത്. ഇവയൊക്കെ ആകസ്മികമായി വന്നു ചേരുന്നതോ അല്ലെങ്കിൽ തന്റെ കഴിവ് കൊണ്ട് നേടാവുന്നതോ ആണെന്ന് ആസുര സ്വഭാവികൾ കരുതുന്നത്. നമ്മളൊരു കുലത്തിൽ ജനിക്കുന്നതൊക്കെ അത് തന്നെ താൻ എങ്ങനെയോ വന്നു, ആകസ്മികമായിട്ടല്ല. ഇതൊക്കെ എന്താണ്? ഒരു കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ജനങ്ങളുടെ സൗന്ദര്യത്തിനും വിദ്യാഭ്യാസത്തിലും മറ്റും കാണുന്ന വൈവിധ്യത്തിന്റെ പിന്നിൽ ഏതെങ്കിലും നിശ്ചിത നിയമമുണ്ടെന്ന് അവർക്ക് ബോധ്യമില്ല. ക്ലിയർ ആയിട്ട് പറഞ്ഞു. നമ്മുടെ സൗന്ദര്യമായാലും സമ്പത്തായാലും വിദ്യാഭ്യാസം ആണെങ്കിലും ഇതിന്റെ പിറകിൽ ഒരു നിയമമുണ്ട്. ആ നിയമത്തിൽ കൂടെയാണ് നമ്മൾ പോണത്. അത് ആർക്കറിയില്ല? ഈ ആസുര സ്വഭാവികൾക്ക് അറിയില്ല. തന്നോട് എതിർക്കുന്ന ഒരാൾക്കും ഇയാൾ ശത്രുവാണ്. അത് ആസുര സ്വഭാവികൾ. ശരി, ഒരു വ്യക്തി ആസുര സ്വഭാവമുള്ള പ്രത്യേകതയാണ്, നമ്മ അയാൾ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാട്ടിയാലും അന്ന് തൊട്ട് അയാൾ നമ്മുടെ ശത്രുവായി മാറും. അതാണ് അസുര സ്വഭാവികളുടെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു. ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നില്ല നമ്മൾ എന്തുകൊണ്ട് ഈ കുലത്തിൽ ജനിച്ചു, നമുക്ക് എന്തുകൊണ്ട് ഇത്രയും വിദ്യാഭ്യാസം ലഭിച്ചു, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇത്ര ധനം കിട്ടി, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇത്ര സൗന്ദര്യം കിട്ടി. ഇതിനെല്ലാത്തിനും കർമ്മബലമായിട്ട് ബന്ധമുണ്ട് എന്ന് ക്ലിയർ ആയിട്ട് പ്രഭാസ്വാമി ഇതിന്റെ ഭാവാർത്ഥത്തില് നമുക്ക് പറഞ്ഞു തരാൻ. ഇത് ആർക്ക് മനസ്സിലാവില്ല? ആസുര സ്വഭാവികൾക്ക് മനസ്സിലാവില്ല. ഇതിന് ഉദാഹരണം തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിന് പറ്റിയൊരു ഉദാഹരണമാണ് രാവണൻ.
വേദവിഹിതമായ യജ്ഞങ്ങളൊന്നും കൂടാതെ ഏത് ഉപരിലോകത്തും ചെന്നേറാൻ സഹായിക്കുന്ന സോപാനം പടുത്തുവാൻ അയാൾ പരിപാടി ഇട്ടിരുന്നു. അപ്പൊ പല പരിപാടികൾ ഇട്ടിരുന്നു രാവണൻ. പക്ഷെ എല്ലാ പരിപാടികളും ഭഗവാന്റെ അവതാരത്തിൽ കഴിഞ്ഞു. ഓക്കെ, അടുത്ത ശ്ലോകം. ആത്മസംഭാവിത സ്പന്ദനമാനമദാനിതോ യജ്ഞിതോ നാമയജ്ഞൈസ്തേ ദംഭോന വിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ മോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധങ്ങൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അവർക്ക് എന്താണ് പേരിന്, അവർക്ക് ഉള്ളിൽ വലിയതുണ്ടാവില്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് തന്നെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയായിരിക്കും. അതിന് അസൂര്യ സ്വഭാവമുള്ള പ്രത്യേകത നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ച് അവര് രജസ് സ്വഭാവമുള്ളവര്, അതാണ് പ്രത്യേകത. ഇവരെന്താണ് പല കാര്യങ്ങൾ ചെയ്യണം, അതിലെന്തെങ്കിലും എനിക്ക് ലാഭമുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യും, അല്ലാതെ അവർ ചെയ്യില്ല. ചിലപ്പോൾ പേരിന്റെ മാത്രം യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. പ്രാമാണിക ഗ്രന്ഥങ്ങൾ വിശ്വസിക്കാതെ അവർ നിഷേധികൾ തന്നെ. പേരിന് വേണ്ടി അവർ ചെയ്യും, പക്ഷെ അത് ആർക്കാണ് വേണ്ടി, അതിന്റെ പ്രാമാണികമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊന്നും ഇവര് അനുസരിക്കില്ല എന്നും കൂടി പറഞ്ഞു തരാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. അഹങ്കാരം ബലം ധർമ്മം കാമക്രോധം ച സംശ്രിത മമാത് പരമദേഹേഷു പ്രതിഷേധഭിസൂയകാം. ആസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംതൃപ്തരായ തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യത്വ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പിഴയ്ക്കുന്നു. അപ്പോ ഇവരെന്താ വീണ്ടും അവരെ ആ സ്വഭാവങ്ങൾ പറയാണ്. ഈ ബലം, ഗർവ്, കാമ, ക്രോധം ഇതൊക്കെ അവരിൽ ഉണ്ടാവും. പിന്നെ എല്ലാവരും ഉള്ളിൽ ഉൾക്കൊള്ളുന്ന പരമദിവ്യത്വ പുരുഷനെ അവര് മനസ്സിലാക്കില്ല, ശരിയായ ധർമ്മത്തെ അവര് പഴിക്കുന്നു എന്നുകൂടി പറഞ്ഞു തരാണ്. രേഷ്ണ, ഞാൻ ഇതിൽ നിങ്ങൾക്ക് ക്ലോസ്ഡ് ബുക്കിന്റെ ഒക്കെ ഓപ്പൺ ബുക്സിന്റെ ഒക്കെ ഇത് തന്നില്ലേ? ഒരെണ്ണം കൂടി തരാണ്ട് പ്രഭുജി. ഒരെണ്ണം കൂടി ഉണ്ട് അല്ലേ? ഉണ്ട്. തന്നോളൂ. തരാം തരാം. അല്ല, ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒന്ന് കൊടുത്താൽ മതി പറഞ്ഞു. മതി മതി മതി, ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാരണം 2-3 ചാപ്റ്റർ ആയില്ല, ഇപ്പൊ 15-16 വെച്ചാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പിന്നെ ഇവരെ പ്രത്യേകതകൾ വീണ്ടും പറയാണ്. ഈശ്വരന്റെ അധീനത്തെ സദാ എതിർക്കുന്ന അസുര സ്വഭാവങ്ങൾ ധർമ്മശാസ്ത്രത്തെ വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ വിശ്വസിക്കാത്തവര് പിന്നെ ധർമ്മശാസ്ത്രത്തെ എങ്ങനെ വിശ്വസിക്കാം? അതാണ്, അവര് മൃഗജീവിതമായിരിക്കും അവരുടെ ജീവിതം, ആരും നിയന്ത്രിക്കാൻ പാടില്ല, ഞാനാണ് ഈ ലോകത്തിന്റെ നേതാവ് എന്ന ചിന്താഗതി ആയിരിക്കും. അത് നമുക്ക് അസുര സ്വഭാവമുള്ള എല്ലാം നമ്മളെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവില്ലേ? ഹിരണ്യകശിപായാലും ഹിരണ്യാക്ഷനായാലും അതുപോലെ രാവണനായാലും എല്ലാവരും നമുക്കറിയാം. ഈ ജീവിതം വരാൻ പോകുന്ന ജീവിതത്തിന്റെ തയ്യാറെടുക്കലാണെന്ന് അസുര സ്വഭാവികൾക്കറിയില്ല. നമുക്ക് ഈ ജീവിതം കിട്ടിയിട്ടുള്ളത് അടുത്ത ജീവിതത്തിലേക്കുള്ള, അതായത് 9th പാസ്സായാലേ 10th കയറാൻ പറ്റുള്ളൂ അല്ലെ, നമുക്കറിയാം. എന്നത് പറഞ്ഞാണ് ഈ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളാണ് അടുത്ത ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് ഇവർക്കറിയില്ല. അതായത് നമ്മുടെ ആത്മാവ് ശരീരം വിടും, ആത്മാവുണ്ട്, ആത്മാവ് വേറെ ഒരു ശരീരത്തിലേക്ക് പോകും എന്ന് അവർ ചിന്തിക്കില്ല. അവരെ ചിന്താഗതി അനുസരിച്ച് ശരീരവും ആത്മാവും ഒന്നാണ്. അതാണ് കുഴപ്പം. ഭഗവാന്റെ പരമാധികാരത്തെ അവഗണിക്കുന്നത് മൂലം അജ്ഞതരായ ഇക്കൂട്ടർക്ക് മടിയില്ല. ഭഗവാനാണ് എല്ലാത്തിൻ്റെ കാരണങ്ങൾക്ക് കാരണം എന്നിവര് അംഗീകരിക്കില്ല. ധർമ്മഗ്രന്ഥങ്ങളോടും ഭഗവാനോടും ഈർഷ്യാലുക്കളായി ഇവർ ഈശ്വര സത്തയെപ്പറ്റി മിഥ്യവാദങ്ങളെ നയിക്കുകയും ധർമ്മശാസ്ത്രങ്ങളെ നിഷേധിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും നോളജ് കിട്ടിക്കഴിഞ്ഞാൽ അവർ രീതിയിലുള്ള നിയമങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കും. പിന്നെന്താണ്? ഭഗവാനെ തന്നെ അംഗീകരിക്കില്ല, ധർമ്മശാസ്ത്രത്തെ നിഷേധിക്കും. എല്ലാതും നെഗറ്റീവായിട്ട് ചിന്തയായിരിക്കും. നോളജ് ഉണ്ടെങ്കിൽ തന്നെയും അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഇവർ ഉപയോഗിക്കും. അതാണ് ആസുര സ്വഭാവങ്ങളുടെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു തരണം.
അടുത്ത ശ്ലോകം. തനാഹം ദിശ്ചന്ദ്രക്രൂരാൻ സംസാരേഷു നരാധമൻ ക്ഷിപ്രാമജസ്രാസുബാന ആസുരേഷവയോനിഷു. ഈർഷാലുകളും ദുർബുദ്ധികളുമായി ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിതത്തിലെ സാഗരത്തിലെ ആസുരി യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇതാണ് ഇവരെ പ്രശ്നം. നമ്മൾ അതാണ് പറഞ്ഞത്, നമ്മൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കരുത്, എപ്പോഴും പരിശ്രമിക്കണം ദൈവിക ഗുണങ്ങൾ ആർജിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ പ്രാവശ്യം വീണ് കഴിഞ്ഞാൽ വീണ്ടും താഴ്ത്തിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതാണ് പ്രത്യേകത. ഒരു ജീവൻ ഏത് ശരീരത്തിൽ ഉൾപ്പോകുന്നത് ഭഗവത് ഇച്ഛയെ ആശ്രയിച്ചിരിക്കുമെന്നാണ് ഈ ശ്ലോകം. നമുക്ക് ഏത് ശരീരം കിട്ടണം എന്നത് കിട്ടണത് നമ്മുടെ കർമ്മഫലാണ്. അത് ഭഗവാൻ നമുക്ക് തരുന്നതാണ്. ഭഗവാനല്ല, ശരിക്കും ഭൗതിക പ്രകൃതിയാണ്. ഇതിന്റെ ഒക്കെ നിയമം നിയന്ത്രിക്കുന്നത് ഭൗതിക പ്രകൃതിയാണ്. ആസുര സ്വഭാവികൾക്ക് പരമപ്രഭുവിന്റെ പരമാധികാരത്തെ അംഗീകരിക്കാതിരിക്കാം, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുകയും ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വരാം. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലേ? നമുക്ക് എന്താണ് ലൈസൻസ് കിട്ടി വണ്ടി ഓടിക്കാൻ വേണ്ടി. ഹൈവേ കൂടെ 100 കിലോമീറ്റർ ഓടിക്കുക, 200 കിലോമീറ്റർ ഓടിക്കുക. 100 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാൽ 200 കിലോമീറ്റർ മണിക്കൂറിൽ ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആക്സിഡന്റ് ഉണ്ടാവും. അതാണ് ഇവിടെ സംഭവം. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാം. എന്നാൽ അടുത്ത ജന്മം എന്തെന്ന് തീരുമാനിക്കേണ്ടത് അയാളല്ല, ഭഗവാനാണ്, അല്ലേ? നമ്മള് റോട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലാണ് സ്റ്റിയറിങ്, അതുപോലെ തന്നെ ആക്സിലേറ്റർ നമ്മളെ കയ്യിലാണ്. എത്ര സ്പീഡിൽ ഓടിക്കാം. ഓടിച്ചു കഴിഞ്ഞാൽ അവിടെ ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് തന്നെ പറയും, നമുക്ക് തീരുമാനിക്കാം എത്ര സ്പീഡിൽ പോകണം, എന്തൊക്കെ ചെയ്യണമെന്ന് ഈ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാം. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിനുള്ള കാര്യങ്ങൾ നമുക്ക് തരുന്നത് ഭഗവാനാണ്. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുമെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായ ഒരു ശരീരം കൈകൊള്ളുമെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, നമ്മള് മരണത്തിന് ശേഷം നമ്മൾ എന്താണ് അടുത്ത ഒരു ഗർഭപാത്രം ഏതാണെങ്കിലും അതിൽ പ്രവേശിക്കും. ഏത്? നമ്മുടെ കർമ്മബലത്തിനനുസരിച്ച് അടുത്ത ഒരു ഗർഭപാത്രത്തിൽ നമ്മൾ പ്രവേശിക്കും എന്ന് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട് എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ഇതൊക്കെ നമുക്ക് തരുന്ന ഒരു വാണിംഗ് ആണ്. അതാണ് ലാസ്റ്റ് എത്തുമ്പോ ക്ലിയർ കട്ട് വാണിങ്ങൾ, ജ്ഞാനയോഗമാണ്, നമുക്ക് ക്ലിയർ കട്ട് വാണിങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്, മൃഗങ്ങൾ, കൊച്ചു പ്രാണികൾ, മനുഷ്യർ, ഈ ജീവികളെല്ലാം ആകസ്മികമായി ജനിക്കുകയല്ല, എല്ലാതും ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. ഒരു പ്രകൃതി ഒരു നിയമത്തിനനുസരിച്ചാണ് പോകുന്നത്. ആ നിയമം ആര് തെറ്റിക്കണം അവൻ, നമുക്കറിയാം നമ്മുടെ നാട്ടില് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമം തെറ്റിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള പണിഷ്മെന്റ് ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടും. അത് ആരോടും പറയേണ്ട ആവശ്യമില്ല എന്നത് പറഞ്ഞ പോലെയാണ് നമ്മുടെ ജീവിതം. നമുക്ക് നമ്മളെ രാജ്യത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് എല്ലാതരം നിയമങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോഴാണ് നമ്മളെ അങ്ങനത്തെ പണിഷ്മെന്റ് കിട്ടുന്നത്. എന്നത് പറഞ്ഞ പോലെ നമുക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗം ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കർമ്മം, അതിനനുസരിച്ചുള്ള ജന്മങ്ങൾ നമുക്ക് ലഭിക്കും. അതും രസം എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അതും ഭഗവാന്റെ ഒരു കരുണയാണ്. കാരണം നമുക്ക് അതാണ് ആഗ്രഹം. അപ്പോ നമുക്ക് അതിനനുസരിച്ചുള്ള ജന്മം നമുക്ക് ലഭിക്കും. ആസുരം യോനിമാപന്ന മൂഢജന്മനി ജന്മനി മാമ പ്രാപവ്യ കൗന്ദേയ തതോ യാന്ത്യതമം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങൾ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലത്തിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇതാണ് ഇതിൽ വീണ്ടും പറയാണ്. കാരണം ഇങ്ങനെ ജന്മങ്ങൾ ഈ ആസുര്യമായിട്ട് നമ്മുടെ സ്വഭാവം വളർന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും താഴ്ത്തിക്കേ പോവുള്ളൂ, ഉയരാനുള്ള സാധ്യത ഇല്ല എന്നാ പറയുന്നത്. ജന്മം തോറും രാക്ഷസീയ ഗർഭങ്ങളിൽ പിറന്ന് ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ അധികം അധപ്പതിച്ച് അവസാനം പൂച്ച, നായ, പന്നി എന്നിവിടെ ശരീരം കൈക്കൊള്ളുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ മൃഗങ്ങളിലേക്ക് പോണത്? നമ്മുടെ ജന്മം മൃഗങ്ങളിലേക്ക് പോണതിന്റെ കാര്യം പറയാണ്.
നമ്മൾ ഈ ആസുര സ്വഭാവങ്ങൾ വളർത്തിയെടുത്ത് അതിന്റെ മുകളിൽ വീണ്ടും വീണ്ടും കയറി വരുമ്പോഴേ അങ്ങനത്തെ ഉള്ള ജന്മങ്ങൾ നമുക്ക് ലഭിക്കും. അതും എന്താണ് ആസുരിക സ്വഭാവമുള്ള ജന്മങ്ങളായിരിക്കും. ഇപ്പൊ നമുക്ക് കുറച്ചു നേരത്തെ പറഞ്ഞു, ചില കുട്ടികൾക്ക് നന്നായിട്ട് പാടാനുള്ള കഴിവുണ്ടാവും, ചിലർക്ക് നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവുണ്ടാവും, അങ്ങനെ പല കഴിവുകളുണ്ടാവും. അതെന്താണ്, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആർജിച്ചെടുത്ത കാര്യങ്ങളാണ് ഈ ജന്മത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. ആസുര സ്വഭാവക്കാളും അതേപോലെ തന്നെ അവർ ആർജിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പൊ എന്താണ്, അങ്ങനത്തെ ഉള്ള ജന്മങ്ങൾ ലഭിക്കും. അപ്പൊ വീണ്ടും അത് കൂടുതൽ ചെയ്യും. അപ്പൊ എന്താണ്, ലാസ്റ്റ് ഇതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് പറ്റിയത് എന്താണ്, മൃഗത്തിന്റെ ജന്മത്തിലേക്ക് ആ വ്യക്തി പോകും എന്നാണ് പറയുന്നത്. അങ്ങനെ അവസാനം പൂച്ച, നായ, പന്നി എന്നിവയുടെ ശരീരം കൈക്കൊള്ളുന്നു. ഇവിടാണ് ഒരു പോയിന്റ് പറയുന്നത്, ഈ ആസുരവർഗത്തോട് കനിവില്ലാത്ത ഈശ്വരൻ എങ്ങനെയാണ് സർവ ദയാലുവാണെന്ന് കരുതുന്നത് എന്ന വാദം ഇവിടെ സമഗ്രമത്രേ. വേദാന്ത സൂത്രത്തിൽ അതിനുത്തരം കാണാം. ഭഗവാൻ ആരോടും വിദ്വേഷമില്ല. ആസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോതലത്തിൽ പ്രവേശിക്കുന്ന ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണ്. ഈ പോയിന്റ് എന്ന് പറഞ്ഞത്, കാരണം ഭഗവാൻ എല്ലാവരോടും ഇഷ്ടമാണല്ലോ. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് ഇത്രയും താഴ്ത്തിക്കുള്ള ജന്മങ്ങളിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നത്? എല്ലാവരോടും ഭഗവാൻ ഇഷ്ടമാണ്. അങ്ങനെ ഇങ്ങനെ പിന്നെ എന്തിനാ ഭഗവാൻ ഇത്രയും താഴ്ത്തിക്ക് കൊണ്ടുപോകുന്നത്? അതിന് ഉദാഹരണം പറയാണ്. കാരണം അതും ഭഗവാന്റെ കനിവാണ്. അതായത് നമ്മളെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പൊ നമുക്കറിയാം, ചെറിയ കുട്ടികള് ചോക്ലേറ്റിന് വേണ്ടി ഭയങ്കര വാശി പിടിക്കും. അപ്പൊ നമുക്കറിയാം ചോക്ലേറ്റ് കഴിക്കുന്നത് ശരിയല്ല, എന്നാൽ കുറെ ചീത്ത പറയാനും വഴക്ക് പറയും. പിന്നെ ലാസ്റ്റ് എന്താ വെച്ചാൽ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കും. എന്നാൽ ശരി, നീ ചോക്ലേറ്റ് തിന്നാൻ പറയും. ഇതാണ് ഇവിടെ പറഞ്ഞത്. അതും ഭഗവാന്റെ കരുണയാണ്, അല്ലേ? ഇത്രേ ഉള്ളൂ, സിമ്പിള്. കാരണം ഭഗവാൻ ആ ചോക്ലേറ്റ് അങ്ങോട്ട് വാങ്ങിച്ചു തരുന്നു. എന്നാൽ ശരി, നിന്റെ ഇഷ്ടം, നീ അത് നിന്റെ ഇഷ്ടം തീർക്കുന്നീ എന്ന് പറയുന്നതാണ് ഈ സംഭവം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ത്രിവിധാനരകസേദ്യം ധാരം ദ്വാരം നാശനാത്മന കാമക്രോധസ്ഥലോഭസ്ഥ തസ്മാദേതത്രം ത്രജേത്. നരകത്തിന്റെ കവാടങ്ങൾ 3 എണ്ണമുണ്ട്. കാമ, ക്രോധ, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴി തെളിയിക്കും. അതാണ് ഈ പോയിന്റ് ഞാൻ വിട്ടുപോയത്. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ എന്താണ്, കാമ, ക്രോധ, ലോഭം. ഈ 3 കാര്യങ്ങള് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇതാണ് എവിടേക്ക് കൊണ്ടുപോകുന്നത്, നമ്മൾ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതാണ് നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്തത് കാരണം കൊണ്ടാണ് കലിയുഗത്തിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം എന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് പറ്റില്ല. ആ പ്രഭാസ്വാമി എന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാളെ തൊട്ട് അത് ചെയ്യില്ല, ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചില്ല, അങ്ങനെ നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങള് അതിന്റെ പിറകെ പോകും. എന്താ വേണ്ടാന്ന് വെച്ചത് അതിന്റെ പിറകെ ആയിരിക്കും നമ്മൾ ഇന്ദ്രിയങ്ങൾ പോവാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയെങ്കിലും നമ്മൾ തിരിച്ചു വിടണം. അതും പറ്റിയില്ലെങ്കിൽ അപ്പൊ വീണ്ടും പറയാണ്, എന്താണ്, നാമം ജപിക്കുക. ഹരേർനാമ ഹരേർനാമ കേവല നാസ്തേവ നാസ്തേവ ഗതിരന്യത എന്ന് പറഞ്ഞത് അതാണ്. കാരണം അതാണ്, അത് നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ അവബോധത്തെ പരിശുദ്ധീകരിക്കും. ആസുരമായ നിലയിലേക്ക് വഴുതി വീഴാൻ ഇഷ്ടപ്പെടാത്ത ബുദ്ധിമാൻ ഒരാൾ ഈ 3 വൈരികളിൽ നിന്ന് വിട്ടു നിൽക്കണം. നമുക്ക് ആസുര സ്വഭാവത്തിൽ നിന്ന് മാറണം എന്ന് ആഗ്രഹിക്കുന്നവൻ അവൻ എന്താണ്, ഈ 3 നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കണം എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. ഏതർ വിമുക്ത കൗന്ദേയ തമോദാരസ്തസ്പൃതി തമോദാരസ്തിർനരഹം അജരദാത്മശ്രേയ തതോയാതി പരാംഗതി. കുന്തിപുത്ര, ഈ 3 നരകധാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരംപദത്തിലെത്തും. അപ്പോ ഇതിൽ നിന്ന് രക്ഷ പ്രാപിച്ച വ്യക്തികളാണ് എവിടെ എത്താ, പരമപദം, ഭഗവാനിലേക്ക് എത്താം. ഈ നരകം, അതായത് നമ്മൾ അതാണ് ചുരുക്കി പറഞ്ഞത്, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, പിന്നെ നമ്മൾ പതുക്കെ ആത്മസാക്ഷാത്കാരത്തിലെത്താം. അത് കഴിഞ്ഞിട്ട് നമ്മൾ
ഭഗവാന്റെ പരമപദത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അപ്പൊ ഇത് സ്റ്റെപ്പായിട്ടാണ് മാറുന്നത്. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞ, ചിലവർക്ക് ആദ്യമേ തന്നെ ജീവിതം എന്താണെന്ന് മനസ്സിലാവും പെട്ടെന്ന്. അവർ പല ജന്മങ്ങളിൽ ആർജിച്ച ഗുണം കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ജന്മം ലഭിക്കുകയും ആ ജന്മത്തിൽ തന്നെ അവർക്ക് മനസ്സിലാവും ഈ ഭൗതിക ലോകം എന്താണെന്ന്. എല്ലാതും ഫോട്ടോസ്റ്റാറ്റ് ആണെന്ന് മനസ്സിലാവുന്ന ഒരവസ്ഥ. അപ്പൊ എന്താ, അവരതിനനുസരിച്ച് ചെയ്യും. അതായില്ലെങ്കിലോ നമ്മൾ മെച്ചോർഡ് ആയിട്ടില്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് മെച്ചോർഡ് ആവാത്ത അവസ്ഥ. അപ്പൊ നമ്മൾ തെറ്റുകൾ ചെയ്യും, അപ്പൊ വീണ്ടും പോകും. അങ്ങനെ ഒരു മെച്യൂരിറ്റി ലെവലിൽ എത്തും നമ്മൾ. അപ്പൊ എത്തുമ്പോൾ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ അത് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ തരുന്നത്. ചെറിയ കുട്ടികളെ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുന്ന പോലെ പല കാര്യങ്ങളും വലുതാകുമ്പോൾ അവന് മനസ്സിലാവും. പക്ഷെ അപ്പൊ കുറെ അവന്റെ സ്വഭാവങ്ങൾ മാറിയിട്ടുണ്ടാവും. എന്നത് പറഞ്ഞ പോലെ നമ്മളെ ഓരോ ജന്മങ്ങളിൽ നമ്മളെ പഠിച്ച് നമ്മൾ ഉയരാണ് ചെയ്യുന്നത്. മനുഷ്യൻ കാമ, ക്രോധ, ലോഭം എന്നീ 3 ശത്രുക്കളെ കരുതലോടെ ഇരിക്കണം. മനുഷ്യനെ വിശുദ്ധിയുടെ തലത്തിലേക്ക് എത്തിക്കാനാണ് വൈദിക സാധ്യങ്ങൾ കർമ്മത്തിന്റെയും തത്പ്രതികാരങ്ങളുടെ വഴി നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ വൈദിക ശാസ്ത്രങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത് നമ്മളെ നിർദ്ദേശങ്ങളാണ് നമുക്ക് തരുന്നത്. എന്തിന്? വൈദിക സാഹിത്യങ്ങൾ കർമ്മത്തിന്റെയും തത്പ്രതികരണത്തിന്റെയും നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. ഈ വഴിയിലൂടെ പോയാൽ തെറ്റി, ഈ വഴിയിലൂടെ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ നമുക്ക് എന്താണ് ഈ കാമ, ക്രോധ, ലോഭങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് നാളെ തൊട്ട് കാമം വേണ്ട എന്നൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. ക്രോധം നമുക്ക് ഇല്ല, നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ക്രോധം വരും നമുക്ക്. അപ്പൊ അതൊന്നും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് കുറെ സ്റ്റെപ്പുകൾ ചെയ്ത് നമ്മൾ മുന്നേറണം എന്ന് പറയാണ്. അപ്പൊ ആ സ്റ്റെപ്പുകളാണ് ചുരുക്കി പറഞ്ഞത് വൈദിക മതപ്രകാരം ജീവിതത്തിലെ 4 ആശ്രമചര്യകളും ചതുർവർണ്ണ വ്യവസ്ഥയും നിലയിൽ വന്നത്. ഇതിനു വേണ്ടിയാണ്, എവിടേക്ക്? പരമമായ പദത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മളെ കൊണ്ടുപോകുന്ന രീതികളാണ് ചതുരാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളും എന്ന് പറഞ്ഞു തരാണ്. ആ ചട്ടക്കൂടിൽ നമ്മൾ വളരണം, അല്ലെ? ചില കുട്ടികളെ നമ്മളറിയാം, നമ്മൾ വീട്ടിൽ തന്നെ തെറ്റ് വരുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ പോലെ ഒരാശ്രമത്തിൽ ഇന്നത് ചെയ്യണം, ഒരു വർണ്ണത്തിൽ ഇങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്ത് നമ്മളെ പരിശുദ്ധമായ അവസ്ഥയിൽ എത്താം. അത് തന്നെയാണ് വേദങ്ങളിൽ പറഞ്ഞു തരുന്നത്. നമ്മളെ പരിശുദ്ധീകരിക്കുക, ഏത് മാർഗം വേണമെങ്കിലും ഉപയോഗിച്ചാൽ പരിശുദ്ധീകരണമാണ് വേണ്ടത്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. യം ശാസ്ത്രവിധി മുത്സർജ വർത്തതേ കാമകാരദ നാസാ സിദ്ധിവാപ്നോതി നാസുഖം ന പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നേടാനാവില്ല. അപ്പൊ നമ്മളെ ശാസ്ത്രങ്ങളിൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമുക്ക് ആചാര്യന്മാര് പറഞ്ഞു തരുന്നത്. അപ്പൊ ആചാര്യന്മാര് പറഞ്ഞു തരുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാം. ശാസ്ത്രങ്ങളിൽ അനുസരിച്ച് പറഞ്ഞു തരുന്ന അവർ ആചരിക്കുന്നവരാണ്, അതാണ് ആചാര്യന്മാരെന്ന് പറയുന്നത്. അപ്പൊ ആചരിക്കാത്തവർ ആചാര്യന്മാരെന്ന് പറയാൻ വേണ്ട നമുക്ക്. അവര് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം, അതാണ് പറഞ്ഞത്. അല്ലാതെ നമ്മളെ തന്നിഷ്ടത്തിന് പോലെ പ്രവർത്തിക്കരുത്. ഇപ്പൊ ഭഗവാനെ പൂജിക്കണമെങ്കിലും അതിന് നിയമങ്ങളുണ്ട്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, നിയമങ്ങളുണ്ട്. എനിക്കിത് ഇഷ്ടമുള്ളൂ, ഞാൻ ഇങ്ങനെ ചെയ്താൽ പഠിച്ചിട്ടുള്ളൂ, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ചെയ്തോ ഒരു വിഷമമില്ല. മനസ്സിലായേ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണതയോ പരമപ്രാപ്തിയോ സുഖം പോലും നേടാനാവില്ല എന്ന് ക്ലിയർ ആയിട്ട് പറയണം. ഭൗതികതയിലും ആത്മീയതയിലും നിയമങ്ങളുണ്ട്. ഭൗതികതയിലായിട്ട് നിയമങ്ങളുണ്ടെന്ന് അറിയാം. നമ്മൾ ഇഷ്ടത്തിന് നമുക്ക് പല്ല് തയ്ക്കാണ്ടിരിക്കാൻ പറ്റില്ല, അല്ലെ? അപ്പൊ നിയമങ്ങളാണ് അതൊക്കെ. അതേപോലത്തെ അതെന്തിനാണ്? അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ ആത്മീയതയ്ക്കും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ കറക്റ്റായിട്ട് പരിപാലിച്ചാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു തരാണ്. സിദ്ധാന്തങ്ങളിൽ അറിഞ്ഞിട്ടും അവയെ സ്വജീവിതത്തിൽ പ്രയോഗിക്കാനാവാത്തവനെ നരാധമൻ എന്ന് കരുതാം. ചിലർക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷെ എന്നാലും അത് അവൻ ചെയ്യില്ല. അവരെ നരന്മാരിൽ അധമൻ. നരനാണ് അവൻ, അറിവുണ്ട്, പക്ഷെ എന്താണ്,
അവന്റെ സ്വഭാവം അധമനാണ് എന്ന് പറയാണ്. ഈ നിയമ നിബന്ധനകളെല്ലാം ധർമാനുഷ്ഠാനങ്ങളെല്ലാം അനുസരിക്കുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ ഭഗവാനെ കുറിച്ച് ബോധമാർജിക്കാത്ത പക്ഷം അയാളുടെ അറിവെല്ലാം പാഴായി പോകുന്നു. അപ്പൊ ഈ നിയമങ്ങൾ എന്താണ്? വെറുതെ ആചരിച്ചുകൊണ്ട് കാര്യമില്ല. അതാണ് അടുത്ത സ്റ്റെപ്പ്. ആചരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഞാൻ വെജിറ്റേറിയൻ ആണ്, നല്ലതാണ്, ഓക്കെ, അവിടെ ഇരുന്നോ. പക്ഷെ എന്താണ്? ഭഗവാന് കിട്ടണമെന്നില്ല. അതാണ് എന്റെ ചുരുക്കം. അപ്പൊ അതാണ് ആ ബോധം. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ആ ബോധം ആർജിക്കാത്തടത്തോളം കാലം നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ പാഴായി പോകും. അപ്പൊ അത് സ്റ്റെപ്പുകളാണ്. നമ്മൾ ഇത്രയും ചെയ്യുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ച് പ്രവർത്തിച്ച് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തണം. ഒറ്റയടിക്ക് നമുക്ക് എത്താനൊന്നും പറ്റില്ല. നമ്മൾ LKG നന്ദിയുടെ രീതി. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആചരിച്ച് നമ്മൾ എവിടെ എത്തണം എന്നാ പറയുന്നത്? സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യനായി ജനിച്ച് ജീവാത്മാ ബുദ്ധി ഉപയോഗിച്ച് തന്റെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് ഉയർത്തുന്നതിന് നൽകിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. നമുക്ക് ഈ മനുഷ്യ ജന്മത്തിലോ നമുക്ക് എവിടേക്ക് കടക്കാൻ പറ്റുള്ളൂ? ഭഗവാനിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. അത് നമ്മൾ പാലിക്കണം. എന്നാൽ അവർ അത് പിന്തുടരുന്നില്ലെങ്കിൽ അവർ സ്വയം അധപ്പതിക്കുന്നു. എന്നാൽ അവൻ നിയമങ്ങളെയും നിബന്ധനയും ധാർമ്മിക തത്വങ്ങളും പിന്തുടരുകയും അവസാന ഘട്ടത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ബോധം ആർജിക്കാത്ത പക്ഷം അവന്റെ എല്ലാ അറിവും പാഴായി പോകുന്നു. അവൻ ദൈവവിശ്വാസികളാണെങ്കിൽ പോലും അവൻ ഭഗവാന്റെ സേവനത്തെ ഏർപ്പെടുന്നില്ലെങ്കിൽ അവന്റെ ശ്രമങ്ങൾ പാഴായി പോകും. നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിട്ട് മാത്രം പോരാ, നമ്മത് പ്രകടിപ്പിക്കണം. അതാണ് പ്രത്യേകത. അതായത് പൂജകൾ ചെയ്യണം. നമ്മൾ ഉള്ളോണ്ട് നമുക്ക് ഒരു വ്യക്തിനെ സ്നേഹം ഉണ്ടെന്ന് ഉള്ളിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വ്യക്തിനെ കാണുമ്പോ ആ വ്യക്തിനോട് സംസാരിക്കണം. നമ്മളെ സ്നേഹങ്ങൾ കൈമാറ്റപ്പെടണം. അപ്പോൾ ആ ബന്ധം നിലനിൽക്കുള്ളൂ. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അവന്റെ ദൈവവിശ്വാസമാണെങ്കിൽ പോലും അവ ഭഗവാന്റെ സേവനത്തെ ഏർപ്പെട്ടില്ലെങ്കിൽ അവന്റെ ശ്രമങ്ങൾ പാഴായി പോകും. അതിനാൽ ഒരാൾ ക്രമേണ കൃഷ്ണബോധത്തിന്റെയും ഭക്തിയുദ്ധ സേവനത്തിന്റെ വേദിയിലേക്ക് സ്വയം ഉയർത്തണം. അപ്പോൾ അയാൾക്ക് ഏറ്റവും ഉയർന്ന പൂർണ്ണത കൈവരിക്കാൻ കഴിയുക, അല്ലാതെ സാധ്യമല്ല. അപ്പൊ നമ്മള് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഭഗവാനിലേക്ക് വിശ്വാസമുണ്ട്, ഓക്കെ. ആ വിശ്വാസം ഉണ്ടായാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കണം. അതാണ് ഈ ഫോട്ടോ കാണിച്ചിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോഴെന്താണ്? ആ ബന്ധം നിലനിൽക്കും. നമ്മളെ ബന്ധുമിത്രാദികൾ വീട്ടിലൊക്കെ ഇടയ്ക്ക് അവരോട് സ്നേഹവും കുശലൊക്കെ നമ്മൾ പറയും, അല്ലെ? എന്തിനാ? സ്നേഹം കൂട്ടുക. അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. ഭഗവാന്റെ കാര്യത്തിലും ഇത് തന്നെയാണ്. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അതിൽ നമ്മളെപ്പോഴും ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അവബോധം അപ്പോഴെപ്പോഴും ഭഗവാനായിട്ട് കണക്ട് ചെയ്യും നമ്മളെ. ഹരേ കൃഷ്ണ. അത് നമുക്കറിയാം. അതെന്താണ് ശരിക്കും? അത് ആ അവബോധം എന്ന് പറയുന്നത് ഭഗവാനും ആ അവബോധം ഒന്ന് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഞാനൊന്ന് സ്പീഡപ്പ് ചെയ്യാം. 8ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞത്. അതായത് ആസുര സ്വഭാവികളെ പറ്റിയാണ് പറയുന്നത്. ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞവർക്ക് അവർക്ക് ഈ പ്രപഞ്ചം തന്നെ അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് അവർക്ക് അറിയില്ല. അത് ഭഗവാനാണെന്ന് അത് അക്സെപ്റ്റ് ചെയ്യില്ല, അത് അംഗീകരിക്കില്ല. ആസുര സ്വഭാവികളെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ ബ്രഹ്മാണ്ടം എങ്ങനെ ഉണ്ടായതെന്നും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ ജന്മം കിട്ടി ഫുൾ എൻജോയ് ചെയ്യുക, അത് മാത്രമായിരിക്കും ആസുര സ്വഭാവങ്ങളുടെ ചിന്താഗതി എന്ന് പറയാണ്. പിന്നെ അവർ വീണ്ടും പ്രത്യേകത എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ, ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി, ഇന്ദ്രിയമായിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടിയായിരിക്കും അവരെ ജീവിതം. കുറച്ചും കൂടെ കാലം ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ കാര്യങ്ങൾ എനിക്ക് ഇന്ദ്രിയമായിട്ടുള്ള സന്തോഷം എനിക്ക് ചെയ്യാം
എന്ന് മാത്രം ചിന്തയായിരിക്കും അവർക്ക് ഉണ്ടാവുക എന്ന് പറയാണ്. പിന്നെ വേറൊരു കാര്യം അവരൊരിക്കലും മനസ്സിലാവുന്നില്ല, ചെയ്ത കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ബലമായിട്ടായിരിക്കും, സൽക്കർമ്മോ ഏത് കർമ്മം അതിന്റെ ബലമാണ് ഈ ജന്മം എനിക്ക് കിട്ടിയെന്ന് അവർക്കറിയില്ല. 4 കാര്യങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് കിട്ടുന്ന ഉത്കൃഷ്ട കുലത്തിലുള്ള നമ്മുടെ ജനനം ഏത് കുലത്തിലാണെങ്കിലും ഏത് അച്ഛനും അമ്മയായാലും അതിനൊക്കെ കാരണം നമ്മളെ മുൻജന്മങ്ങളാണ്. നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സമ്പത്ത്, വിദ്യാഭ്യാസം ഇതൊക്കെ എന്നാണ് നമ്മളെ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ബലമാണെന്ന് ഒരിക്കലും ഈ ആസുര സ്വഭാവികൾക്ക് അറിയില്ല എന്ന് പറയാണ്. പിന്നെ അടുത്തത് പറയണാണ് തന്നെ ആസുര സ്വഭാവികളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ ആഗ്രഹം, പക്ഷെ അവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷെ എന്താണ്, അത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അവന്റെ അടുത്ത ജന്മവും നിശ്ചയിക്കുന്നത് ഭഗവാനാണ്. അത് അവർ മറന്നുപോകും. അതാണ് പ്രത്യേകത. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ലൈസൻസ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഹൈവേയിൽ കയറിയിട്ട് നമുക്ക് 200 150 വണ്ടി ഓടിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. പിന്നെ നമ്മളോട് ഒരു പറയാണ് കാമക്രോധ ലോഭം, ഇതാണ് പ്രശ്നക്കാര്. ഇത് വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ നരകത്തിലേക്ക് പോകും. അപ്പൊ നരകത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും താഴ്ന്ന് ലാസ്റ്റ് നമ്മള് മൃഗ, നായ അങ്ങനത്തുള്ള ജന്മങ്ങളിലേക്ക് നമ്മൾ പോകും. അപ്പൊ ഇതിന്ന് ഉയർത്തുന്നത് നമ്മളെ ഈ നാരകീയമായിട്ടുള്ള അല്ലെങ്കിൽ ആസുര സ്വഭാവങ്ങളിൽ നിന്ന് മാറ്റുന്നതിനാണ് ശരിക്കും വൈദികമായിട്ടുള്ള നിയമങ്ങൾ, വൈദിക മതം നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. ഏതാണ്? അതിലാണ് ചതുർവാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളും. ഇതെല്ലാതും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് പറയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് അടുത്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു കാര്യമില്ല എന്നും കൂടി നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. പിന്നെ അടുത്തതിൽ പറയാണ് നമ്മൾ അടുക്കുന്നതിന് വേണ്ടി ഭഗവാനോട് വിശ്വാസം മാത്രം പോലെ ആ അടുക്കുന്നതിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യണം. അതാണ് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത്. നമുക്കൊരു വ്യക്തിയെ സ്നേഹമുണ്ട് എന്ന് നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല, ആ വ്യക്തിയെ കാണുമ്പോ സ്നേഹിക്കാൻ തയ്യാറാണ്, ഏത് എല്ലാം കൊണ്ടും. അപ്പോഴോ ആ വ്യക്തിയും നമ്മളായിട്ട് കൂടുതൽ കണക്ഷൻ ഉണ്ടാവുള്ളൂ. ഇത് തന്നെയാണ് ഭഗവാന്റെ കാര്യത്തിലും. ഭഗവാന്റെ വിശ്വാസം മാത്രം പോലെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ ആ അവബോധം, കൃഷ്ണാവബോധം നമ്മളിൽ നിലനിൽക്കും. അപ്പോഴെന്താണ്? അത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളും ഭഗവാനും ഒന്ന് തന്നെ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കാം കുറവസായിട്ട്. ഹരേ കൃഷ്ണ. ആരും പറഞ്ഞില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ അങ്ങോട്ട് ചോദിക്കാം. കർമ്മ നിയമങ്ങൾ പ്രകാരം നമുക്ക് കിട്ടുന്ന 4 കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റാത്ത 4 കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാ? കാമക്രോധം, കാമക്രോധം അതൊക്കെ നമ്മള് ഇതിലേക്ക് പോണ വഴി. ഗർവം, അഹങ്കാരം, അഭിമാനം, സൗന്ദര്യം, വിദ്യാഭ്യാസം. സൗന്ദര്യം, വിദ്യാഭ്യാസം, പിന്നെ കുലം അല്ലെ? ഈ 4 കാര്യങ്ങൾ എന്താ പറയണത്? നമ്മളെ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലം അല്ലെ? കർമ്മഫലം അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിന് സുഹൃത്തായിരിക്കും നമുക്ക് ഈ ജന്മത്തിലേക്ക് കിട്ടുന്നു പറയുന്നത്. പിന്നെ നരകത്തിന്റെ 3 വാതിലുകൾ ഏതൊക്കെയാണ് പറഞ്ഞത്? കാമക്രോധ ലോകം അല്ലെ? ഓക്കെ. ഇതെന്നു ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് വന്നത് ഓക്കെ. പിന്നെ നമ്മുടെ ഒരു സെക്കൻഡ് പോലും പ്രകൃതി നിയമം അനുസരിച്ച് നമ്മളെ
എന്താ പറയണത് അത്? മരണസമയം. അത് പറഞ്ഞു. മരണത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞത്? ആ, നിമിഷം പോലും മരണം മാറ്റി നിർത്താൻ പറ്റില്ല. ഒരു നിമിഷം പോലും നമുക്ക് മരണത്തെ മാറ്റി പിടിച്ചു നിർത്താൻ പറ്റില്ല. പറ്റൂല. പിന്നെ ആസുര സ്വഭാവികളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാനുള്ളതുണ്ട്. പിന്നെ എന്താണ് ഇല്ലാത്തത് അവർക്ക്? ഭഗവാനെ അറിയില്ല. അറിയുന്നില്ല. അവർക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാം. എന്നാൽ തന്റെ എന്താ പറഞ്ഞത് അടുത്ത ജന്മം എന്താ? അടുത്ത ജന്മം എന്താണെന്ന് അവർക്ക് അറിയില്ല. അല്ലെ? അത് നിയന്ത്രിക്കാൻ പറ്റില്ല. അല്ലെ? ഈ ജന്മത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അടുത്ത ജന്മം എന്താണെന്ന് അറിയില്ല. അത് തരുന്നത് ആരാണ്? ഭഗവാനാണ്. അത് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? അതിനെ പറ്റിട്ട് 19-ാമത്തെ ശ്ലോകത്തില് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ലേ? അത് ഭാഗവതത്തിൽ അത് പറയണാണ്. നമുക്ക് അടുത്ത ശരീരം നൽകുന്നത് ഭഗവാന്റെ കൃപയാണ് എന്ന് പറയാണ്. ഭാഗവത്തില് ഏത് സ്കന്ധത്തില് പറഞ്ഞു? നമ്മള് 3-ാം സ്കന്ധത്തില് അല്ലെ? 3-ാം സ്കന്ധത്തില്. 3-ാം സ്കന്ധത്തിൽ. പിന്നെ ഇതിലൊരു ചോദ്യം വരുന്നത്, ഭഗവാൻ കരുണ ഉള്ള വ്യക്തിയാണല്ലോ, എല്ലാവരോടും കരുണയാണല്ലോ. അപ്പൊ അങ്ങനെ ഇവരെന്തിനാണ് നരകത്തിലേക്ക് കൊണ്ടുപോണത് എന്ന ചോദ്യം. അതിന്റെ ഉത്തരം എന്തായിരിക്കും? അവരുടെ ആഗ്രഹം അനുസരിച്ചിട്ട് അവരുടെ അവസാനത്തെ ആഗ്രഹം അനുസരിച്ച് സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അവരതാണ് ആഗ്രഹിക്കുന്നത് അല്ലെ? ഒരു വ്യക്തിക്ക് പന്നിയാവണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ ഒരു രക്ഷയില്ല. പിന്നെ അവനെ പന്നിയാക്കി വിടാന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പൊ നമ്മ പറഞ്ഞ ഉദാഹരണം. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞില്ല അതിന്? എന്താ പറഞ്ഞത്? കുട്ടികൾക്ക് അതന്നെ മിഠായി വാങ്ങിച്ചു കൊടുക്കണ പോലെ, അല്ലെങ്കിൽ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കണ പോലെ അല്ലെ? നമുക്ക് ആഗ്രഹമില്ല. അപ്പൊ അവന്റെ ആഗ്രഹം അത്രയും കരുണീന് അല്ലെ നമുക്ക് കുട്ടികളോട്. നമുക്കറിയാം നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന്. പക്ഷെ എന്താണ് അവന്റെ ആഗ്രഹത്തിന് നമ്മള് വാങ്ങിച്ചു കൊടുക്കണ പോലെയാണ്. നമ്മൾ എന്താണ് ആഗ്രഹം അതിനനുസരിച്ച് ഭഗവാൻ ചെയ്തതാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലായില്ല അതോടുകൂടി? നമ്മൾ ഇവിടെ ജനിക്കാനും ഇങ്ങനെ ജീവിക്കാനുള്ള കാരണം ആരാണ്? ഭഗവാനാണോ? നമ്മൾ തന്നെയാണ് നമ്മുടെ കർമ്മത്തിന്റെ ഫലം. അപ്പൊ നമുക്ക് ആസുര്യ ജന്മത്തിൽ നിന്ന് സാത്വിക ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. നമ്മൾ അവബോധം മാറ്റാൻ പരിശ്രമിച്ചാല് നമ്മൾ പതുക്കെ പതുക്കെ ദൈവീയ ഗുണത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ദേവന്റെ ഭാവത്തിലേക്ക് കടക്കണം. ദേവഭാവത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാ? എന്റെ കുഴപ്പമാണോ പ്രഭുജി ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോണത്? എന്റെ നെറ്റിന് കുഴപ്പമാവും അല്ലെ? അതെ തന്നെ മാതാജി, തന്നെ. ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ മാതാജി. ഇല്ല അല്ലെ? എനിക്ക് പ്രഭു പറയുന്നത് അതെ, എല്ലായിടവും മഴയൊക്കെ അല്ലേ? മഴയുണ്ട് മാതാജി. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ തിങ്കളാഴ്ച ആണ് നമുക്ക്. എത്രയും പേര് എത്തിയ നമ്മളെ സ്ലോ ഓർമ്മയ്ക്കണം കേട്ടോ. എത്ര എത്തിയത് നമ്മള്? ഒരു ശ്ലോകോടെ ഉള്ളു പ്രഭു. അതും കൂടെ എടുക്കാൻ അതുകൂടെ എടുക്കാല്ലേ? ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു ശ്ലോകം കൂടെ ഉള്ളു പ്രഭു. ശരി ശരി, അതും കൂടെ നിർക്കാം. ശരി, കുഴപ്പമില്ലല്ലോ? പ്രശ്നമില്ലല്ലോ? അതും കൂടെ കഴിഞ്ഞ ശരി ശരി, ഞാനിവിടെ എടുക്കണ്ടേ? ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ അത് പറഞ്ഞ 24-ാമത്തെ ശ്ലോകം. 24. പ്രമാണന്തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മകർത്തും അർഹതി. അർത്ഥം വെച്ചോളൂ. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലിയർ ആയിട്ട് ലാസ്റ്റ് നമുക്ക് പറഞ്ഞു തന്നു. നമ്മള്
ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, എവിടെന്നാ പഠിക്കേണ്ടത്? ധർമ്മശാസ്ത്രത്തിൽ നിന്ന് പഠിക്കണം. അല്ലാണ്ട് വേറെ എന്തെങ്കിലും അവിടെ കുറച്ച് നാൾ അവിടെ പഠിച്ച് ഇവിടെ പഠിച്ചെന്നല്ല. കറക്റ്റ് ധർമ്മശാസ്ത്രങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാം. നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യാൻ പാടില്ല. എന്തൊരു കാര്യം, ആത്മീയ കാര്യങ്ങള് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ പാടില്ല. അപ്പൊ അതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞത്. നമുക്കിപ്പോ നിയമങ്ങൾ പഠിപ്പിച്ചു തരാനും പഠിക്കാനും നമുക്ക് സമയമില്ല, പഠിപ്പിച്ചു തരാനും ആരുമില്ല. അത് കാരണം കൊണ്ട് ക്ലിയർ ആയിട്ട് ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറഞ്ഞു തരാണ്. മിനിമം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുക. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെ അടുത്തത് പറയുന്നത് എന്താണ്? ഭഗവത് പ്രസാദം ഭക്ഷിക്കണം. ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. അതായത് ഭഗവത് ഞാൻ പറയാം. ഒന്ന്, നാമജപം. രണ്ട്, ഭഗവത് സേവനം ഭക്തിപൂർവ്വം ഏർപ്പെടണം. ഭക്തിപൂർവ്വം ഭഗവത് സേവനങ്ങൾ ചെയ്യണം. ഭഗവാന്റെ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനോട് പെട്ടിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും ധനങ്ങൾ കൊണ്ടായാലും നമ്മുടെ വിദ്യാഭ്യാസം ആണെങ്കിലും ഏതൊക്കെ നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ടോ അതെല്ലാം അത് നമ്മൾ ഭക്തിയുത സേവനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. 2, 3, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. നമുക്ക് ഭഗവാൻ അർപ്പിച്ച കാര്യങ്ങൾ ഭക്ഷിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതെങ്കിലും നമ്മൾ ചെയ്യണം. പിന്നെ ഇതിൽ പറഞ്ഞാണ് 2 രീതിയിൽ നമ്മൾ ആധ്യാത്മിക സിദ്ധാന്തങ്ങൾ തന്നെ 2 രീതിയിലുണ്ട്. അതാണ് പറഞ്ഞത് ശരിക്കും പഠിച്ചിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. ആധ്യാത്മിക സിദ്ധാന്തങ്ങള് വ്യക്തിശൂന്യവാദികളുണ്ട്, വ്യക്തിഗതവാദികളുണ്ട്. വ്യക്തിശൂന്യവാദികൾ, ഭഗവാൻ ഇല്ല, ഇങ്ങനെ അവർക്ക് എല്ലാതും ശൂന്യവാദം. അതാണ് വ്യക്തിശൂന്യവാദികൾ. അതാണ് ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ആത്മീയഗ്രന്ഥങ്ങൾ മര്യാദയ്ക്ക് പഠിക്കണം എന്ന് പറയുന്നത്. പിന്നെ വ്യക്തിഗതവാദികൾ, ഭഗവാന്റെ രൂപമുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ പറയേണ്ടത് എന്താണ്? നമുക്കറിയാം വ്യക്തി രൂപത്തിലാണ്. ഭഗവാന് ശരീരമുണ്ട്. ശരീരം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ശരീരമല്ല എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കാം. പിന്നെ നമ്മൾ എന്താണ് വേദപ്രമാണമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ കടക്കാം. പിന്നെ പറഞ്ഞല്ല പോയിന്റ് തന്നെയാണ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടണമെങ്കിൽ ഒരാൾ സത്വഗുണത്തിലേക്കെങ്കിലും ഉയരണം. അല്ലാണ്ട് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം കിട്ടില്ല. അതാണ് നമ്മൾ ദൈവിക ഗുണത്തിലേക്ക് അല്ലെങ്കിൽ സാത്വിക ഉയരണം. അത്രയും സാധിക്കാത്തവർക്ക് രജസ്തമോ ഗുണങ്ങളിൽപ്പെട്ട ആസുര ജീവിതം നയിക്കാനേ നിവർത്തിയുള്ളൂ. അത് നമ്മളെല്ലാതും മിനിമം സാത്വിക ഗുണത്തിലേക്ക് ഉയരാൻ വേണ്ടി പരിശ്രമം. അപ്പൊ നമ്മളെ ജീവിതമായാലും ഭക്ഷണമായാലും സംസാരമായാലും വാക്കായാലും മനസ്സായാലും ഇതൊക്കെ നമ്മളെ സാത്വിക ഗുണത്തിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കപ്പെടും. അതാണ് സത്സംഗങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് പറയുന്നത് ഒരു സെക്കൻഡ് കേട്ടോ. അടുത്ത പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മള് ആധ്യാത്മിക ആചാര്യന്റെ അത് ചെയ്യാതിരിക്കരുത്. ആധ്യാത്മികാചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തവരും ശാസ്ത്രങ്ങൾ നിയമങ്ങൾ അവഗണിക്കുന്നവരും അവരാണ് അസുരന്മാരെന്ന് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ മഹത്വങ്ങളെ പറ്റി എത്ര കേട്ടിരുന്നവരും അവർ അതിൽ അസുരന്മാർക്കുള്ള പ്രത്യേകതകളാണ്. അവര് ഗുരുക്കന്മാരെ കാര്യങ്ങൾ അംഗീകരിക്കില്ല. അവര് പറഞ്ഞത് നിയമങ്ങൾ അംഗീകരിക്കില്ല. പിന്നെ എത്ര പറഞ്ഞാലും എത്ര ഭഗവാനെ പറ്റി എത്ര കേട്ടിരുന്നാലും അതിൽ ആകൃഷ്ടരാവില്ല. സ്വന്തം ഉത്കൃഷ്ടത്തിന് സ്വന്തം വഴി അവർ ചെത്തി ഉണ്ടാക്കുന്നു. അവരെ വഴി ഉണ്ടാക്കിയെടുക്കും. ഇതെല്ലാമാണ് ആസുര ജീവിതത്തിലെ മനുഷ്യരെത്തിക്കുന്ന ചില ദോഷങ്ങൾ. എങ്കിലും ശരിക്കും ഉചിതനും ഒരു വിശ്വാസനായ ആത്മീയ ഗുരുവിന് വഴികാട്ടിയെ ലഭിക്കുന്നവർക്ക് സംകൃഷ്ട പ്രദത്തിലേക്ക്. അപ്പൊ അത്രേ ഉള്ളൂ, പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ 3 കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. ഏതൊക്കെ കാര്യമാണ് മിനിമം പറഞ്ഞത്? ഹരേഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവത് സേവനം ഭക്തിപൂർവ്വം ഏർപ്പെടണം, ഭഗവത് പ്രസാദം ഭക്ഷിക്കണം. പ്രസാദം ഭക്ഷിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭക്തി സേവനത്തിൽ മുഴുവ.
പറഞ്ഞ ഹരേ കൃഷ്ണ. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. പ്രസാദം ദർശിക്കുക. ഈ 3 കാര്യം നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതാര് പറഞ്ഞതാണ്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തരാണ് നമ്മുടെ അവസ്ഥ കണ്ടിട്ട്, അല്ലെ? അതെ. നമുക്ക് ദേവനും ആവാൻ പറ്റില്ല, അസുരനാവാൻ പറ്റാത്ത അവസ്ഥ. രണ്ടും അല്ല നമ്മൾ, അല്ലെ? അപ്പൊ രണ്ടും അല്ലാത്തവർക്ക് പറ്റിയ പണിയെന്ന് പറഞ്ഞു തന്നത് സിമ്പിൾ ആയിട്ട് നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുക, എന്തെങ്കിലും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അതെങ്കിലും ചെയ്യാം. ഈ 3 കാര്യം ആർക്കും ചെയ്യാൻ പറ്റാവുന്ന രീതിയാണ്. അതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം, ലളിതമായിട്ടുള്ള രീതി. പിന്നെ അതില്ലാത്ത രീതി ഉണ്ട്, ഇഷ്ടത്തിന് രീതികളുണ്ട്, നമുക്ക് അതൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഇത് ഏറ്റവും ആർക്കും ചെയ്യാൻ പറ്റാവുന്ന രീതിയാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതാണ് പ്രത്യേകത. എന്തുകൊണ്ട് മറ്റേത് ചെയ്യുന്നില്ല? അത് ചെയ്തോ, മനസ്സിലായോ? പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താണ് ABCD പഠിക്കണം. പിന്നെ ഇത് ചെയ്യാത്തവരുണ്ട്, അതായത് ആരാണ്? ആസുര സ്വഭാവികൾ. അവരെന്താണ്? ഇവരൊക്കെയൊന്നും കേൾക്കൂല, നിയമങ്ങൾ പാലിക്കൂല, ശാസ്ത്രങ്ങൾ നിയമങ്ങൾ പഠിക്കില്ല, പിന്നെ അത് പാലിക്കുകയില്ല, ആചാര്യന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കത്തുമില്ല. മീൻസ് അവർക്ക് അവരുടേതായ രീതി അവര് വഴി ഉണ്ടാക്കും. അപ്പൊ വഴി അത് അപകടം പിടിച്ചു തന്നെ ആയിരിക്കും. ഹരേ കൃഷ്ണ. പങ്കു നിർത്താം, കഴിഞ്ഞില്ല? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനം പാവന്യേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഭഗവാദിക്ക് ഗുരുദേവ്ക്ക് ജയം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തിങ്കളാഴ്ച കാണാം. പുതിയ അധ്യായം 17ാമത്തെ അധ്യായം. 17ാമത്തെ അധ്യായത്തിൽ സമ്മറിയാണ് ശരിക്കും